എസ് എസ് എൽ സി റിസൾട്ട് വന്നു, കുറേ പേർക്ക് എ പ്ലസ് കിട്ടി, കുറേ പേര് പാസ്സായി. കൺഗ്രാജുലേഷൻസ് മിടുക്കന്മാരും മിടുക്കികളും. പാസ്സാകാത്തവരോടാണ് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിരാശപ്പെടേണ്ട കാര്യമില്ല. കാരണം എസ് എസ് എൽ സിയിലെ വിജയവും ജീവിതത്തിലെ വിജയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എസ് എസ് എൽ സി വിജയിച്ചാൽ 11ാം ക്ലാസ്സിലും 12ാം ക്ലാസ്സിലൊക്കെ പോകാൻ പറ്റുള്ളൂ, അതൊക്കെ ശരിയാണ്. അതല്ലാതെ ജീവിതത്തിലെ വിജയവുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങളും എസ് എസ് എൽ സിയിൽ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ എസ് എസ് എൽ സിയിൽ പരാജയപ്പെട്ടു, ജീവിതത്തിൽ പരാജയപ്പെട്ടു എന്ന് വിചാരിക്കരുത്. ഇംഗ്ലീഷും ഹിന്ദിയും 10ാം ക്ലാസ് വരെ പഠിക്കുമെങ്കിലും പാസ്സായവർക്കും തോറ്റവർക്കും സംസാരിക്കാൻ അറിയില്ല. ലീഡർഷിപ്പ് ക്വാളിറ്റി രണ്ടുപേർക്കും തുല്യമാണ്, ജനറൽ നോളജ് രണ്ടുപേർക്കും തുല്യമാണ്, ബ്രോഡ് മൈൻഡഡ്നെസ് രണ്ടുപേർക്കും തുല്യമാണ്. ഇതൊക്കെയാണ് ജീവിതത്തിൽ വിജയിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതുകൊണ്ട് പാസ്സായവർക്ക് കൺഗ്രാജുലേഷൻസ്, ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുക. തോറ്റവർ അധ്വാനിക്കുക, കാണാപ്പാഠം പഠിക്കുക. കാണാപ്പാഠം പഠിച്ച് പാസ്സാകുന്ന ഒരു പരീക്ഷയാണിത്. അല്ലാണ്ട് വിവരം വെക്കുന്ന പരീക്ഷ അല്ല ഇത്, കാണാപ്പാഠം പഠിച്ച് പാസ്സാകുന്ന പരീക്ഷയാണ്. തോറ്റവർ കാണാപ്പാഠം പഠിക്കുക. ഇതൊക്കെ കഴിഞ്ഞിട്ട് ജീവിതത്തിലെ വിജയങ്ങളിലേക്കുള്ള പുതിയ പാതകൾ തേടുന്നവർക്കാണ് ശരിക്കും വിജയം ലഭിക്കുന്നത്. ഓൾ ദി ബെസ്റ്റ്.